ഹെവൻ ടെക് യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു തുന്നൽ മെഷീനിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് മോട്ടോർ എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നാണ്. തുന്നൽ മെഷീൻ്റെ മോട്ടോർ പല വിധത്തിലുണ്ട്. അതിലൊരു മീഡിയം ടൈപ്പ് തുന്നൽ മെഷീൻ മോട്ടറാണ്. അപ്പോൾ ഈ മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് റൊട്ടേറ്റ് ചെയ്യുന്നില്ല. നമുക്കതെങ്ങനെയാണ് റിപ്പയർ ചെയ്യാൻ നോക്കാം. ഈ കാണുന്നത് ആ മോട്ടോറിൻ്റെ സ്പീഡ് റെഗുലേറ്റ് ചെയ്യാനുള്ളതാണ്. റെഗുലേറ്റിംഗ് പാഡാണത്. നമുക്കിത് ലാസ്റ്റ് അഴിച്ച് നോക്കാം. നമുക്കിനി ഈ മോട്ടോറിൻ്റെ ഷാഫ്റ്റിലുള്ള ചെറിയ പുള്ളി നമുക്കത് ഊരിയെടുക്കാം. അത് ഊരിയെടുത്തു. ഇനി നമുക്ക് ഈ പ്ലേറ്റ് മോട്ടറിന് ഫിക്സ് ചെയ്തിട്ടുള്ള ഈ പ്ലേറ്റ് എന്തിനാണെന്നുണ്ടെങ്കിൽ ഈ മോട്ടോർ തുന്നൽ മെഷീന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അത് നമുക്ക് അഴിച്ചു മാറ്റാം. ഇനി ബെയറിംഗ് കപ്പാണ് നമ്മൾ അടുത്ത് ദൂരാൻ പോകുന്നത്. അത് ഊരി മാറ്റി. ഇനി നമുക്ക് മോട്ടോറിൻ്റെ ബാക്കിയുള്ള നെട്ടും വാഷൊക്കെ ഊരി മാറ്റിയിട്ട് മോട്ടോർ പൂർണ്ണമായി നമുക്ക് വേർപെടുത്താം. നമ്മളെ മോട്ടോറിലുള്ള ബാക്കിയുള്ള നെട്ടുകളും വാഷുകളും ഊരിയെടുക്കുകയാണ്. നമ്മൾ മോട്ടർ അടിച്ചു മാറ്റി. ഈ റെഡ് കളറിലുള്ള കേസിൻ്റെ ഉള്ളിലാണ് ഫീൽഡ് ഇരിക്കുന്നത്. ഇത് ആർമേച്ചറാണ്. ഈ മോട്ടർ തിരിയാതിരിക്കാനായിട്ട് കാരണം ഈ ആർമേച്ചറുമുള്ള രണ്ട് ബെയറിങ്ങളിൽ ഒരു ബെയറിങ് കംപ്ലൈൻ്റ് ആണ്. ബാക്കിലുള്ള ബെയറിങ് വർക്കിംഗ് ആണ്. അതിൻ്റെ നമ്പർ എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ കാണുന്ന ബെയറിങ്ങിൻ്റെ നമ്പർ 608 വരുന്നത്. പിന്നെ ഈ ഫ്രണ്ടിലുള്ള ബെയറിംഗ് ആണ്, അത് സ്റ്റക്ക് ആയിരിക്കുകയാണ്. നമുക്ക് ആ ബെയറിംഗ് മാറ്റിയിട്ടാണ് അവിടെ വേറൊരു ബെയറിംഗ് വെക്കേണ്ടത്. ഈ ബെയറിങ്ങിൻ്റെ നമ്പർ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാവുന്നത് 626 അതിൻ്റെ ബെയറിംഗ് നമ്പർ വരുന്നത്. അപ്പോൾ ആ ആർമേച്ചറിലുള്ള രണ്ട് ബെയറിംഗ് രണ്ട് സൈസാണ്. നമ്മളത് അഴിച്ചു മാറ്റി. ഇനി അതിലേക്ക് ഒരു പുതിയ ബെയറിംഗ് എടുക്കാം. ഈ ഫീൽഡ് സാധാരണ മിക്സിക്കൊക്കെ വരുന്ന പോലത്തെ ഫീൽഡാണ്. അതിൽ ടാപ്പിംഗ് ഉണ്ടാവില്ല. അത് മാത്രമേ ഒരു പ്രത്യേകതയുള്ളൂ. നമ്മളിതിൽ കംപ്ലൈൻ്റ് ഉള്ള ബെയറിംഗ് മാത്രം മാറ്റുന്നുള്ളൂ. ഈ ബെയറിംഗ് മാറ്റിയിട്ട് അതിനൊരു പുതിയ ബെയറിംഗ് എടുക്കുകയാണ്. രണ്ടും സെയിം സൈസാണ്. നമ്മൾ ആ ബെയറിംഗ് അതിൽ ഫിക്സ് ചെയ്തു. ആ ഷാഫ്റ്റിൽ ചെറിയൊരു ലൂസ് ഉണ്ട്. അപ്പം അത് വീണ്ടും ഊരിയെടുത്തിട്ട് ആ ഷാഫ്റ്റുമ്മ പഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ ബെയറിംഗ് ഫിക്സ് ചെയ്യാണ്. ആ ബെയറിങ് ഷാഫ്റ്റും വെച്ചിട്ട് ചെറിയൊരു മരക്കഷ്ണം വെച്ച് ചുറ്റി കൊണ്ട് തട്ടാണ് ചെയ്തത്. ചെറിയ രീതിയിൽ ടച്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ കൂടാതെ ആ കമ്മ്യൂട്ടേറ്ററിന് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കാണാണ്ട് കാർബണിൻ്റെ, അത് ചെറിയൊരു സ്മൂത്ത് പേപ്പർ ഇട്ടൊന്ന് ഉറച്ച് കളയാണ്. പിന്നെ വേറെ ഒന്നുമില്ല. നമുക്കിനി അത് ആ മോട്ടറിൻ്റെ സെറ്റിലേക്ക് ഫിക്സ് ചെയ്യാനായിട്ട് നോക്കാം. ഇത് വളരെ എളുപ്പമാണ് ഈ പണി. അത് വെച്ച് നമ്മളതിലേക്ക് ഇറക്കി വെച്ച് കറക്റ്റായിട്ട് ഇനി ആ നെട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യാൻ പോവാണ്. ആ ബെയറിങ് മാറ്റിയപ്പോൾ ഷാഫ്റ്റൊക്കെ വളരെ ഫ്രീ ആയി. നമ്മളിനി നെട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് മോട്ടോർ മാത്രമായിട്ട് ടൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള നെറ്റ് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് വർക്കിംഗ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയാനായിട്ട് സീരീസിലൊന്ന് കുത്തി നോക്കണം. അതിന് മുന്നേ അതിൻ്റെ ബെയറിംഗ് കപ്പും കാര്യങ്ങളൊക്കെ ഇടാണ്. നമ്മൾ സ്ക്രൂ ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്തു. തുന്നൽ മെഷീനിൽ ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ ഇലക്ട്രിക് മോട്ടോറുകൾ നമുക്ക് പല മോഡലിൽ കിട്ടാനായിട്ടുണ്ട്. അതിൽ ചെറിയ രീതിയിൽ ബുഷ് ടൈപ്പ് മുതൽ ഇതുപോലെ ചെറിയ ബെയറിംഗ് വരുന്നതും ഇതിനൊക്കെ ഹെവി ആയിട്ടുള്ള മോട്ടോറുകളും കിട്ടുന്നുണ്ട്. ഒരു സാധാരണ ചെറിയ വർക്കുകൾ മാത്രമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ മോട്ടർ തന്നെ ധാരാളമാണ്. ഒരുപാട് കാലം നല്ല രീതിയിൽ വർക്ക് ചെയ്യും. നമ്മളതൊക്കെ ടൈറ്റ് ചെയ്ത് നമുക്കിനി ഇതിൽ പുള്ളി ടൈറ്റ് ചെയ്യാം.
ആ മോട്ടർ ചെറിയൊരു പുള്ളിയാണ്, അത് നമ്മൾ ടൈറ്റ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് കാർബൺ ഇട്ട് കൊടുക്കാം. കാർബൺ ആ ഹോൾഡറിൻ്റെ ഉള്ളിൽ എപ്പോഴും ഫ്രീ ആയിരിക്കണം, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ. നമ്മളിനി അത് സീരീസിൽ വർക്ക് ചെയ്യിക്കാൻ പോവുകയാണ്. നമുക്കിനി അതിൽ ചെയ്യാനുള്ളത് മെഷീനുമേ കണക്ട് ചെയ്യാനായിട്ടുള്ള ഹോൾഡർ നമുക്കതിൽ ഫിക്സ് ചെയ്യാം. അത് ഫിക്സ് ചെയ്യാനാക്കുമ്പോൾ നെറ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഫിക്സ് ചെയ്തു. നെറ്റുകളൊക്കെ ടൈറ്റ് ചെയ്തു. നമുക്കിനി ഇതിൻ്റെ റെഗുലേറ്റിംഗ് പെഡൽ എന്താണെന്ന് നോക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തുന്നൽ മെഷീനിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ റെഗുലേറ്റിംഗ് പെഡൽ നമ്മൾ കാലുകൊണ്ടാണ് ചവിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ചെരുപ്പിട്ടതിന് ശേഷം മാത്രം നമ്മളതിൽ വർക്ക് ചെയ്യുക. നമ്മളിനി ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ നിങ്ങൾക്ക് അയച്ച് കാണിച്ചു തരാം. ഇതിലുള്ള പാർട്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് സാധാരണ നിലയ്ക്ക് ഒരു റെഗുലേറ്റീവ് പെഡലിൻ്റെ ഉള്ളിൽ വരുന്നത്. ഈ പെഡലിൽ ആ ടേപ്പ് ഒട്ടിച്ചിരിക്കുന്ന ടേപ്പ് പോലെ ഒരു ഭാഗം കാണാം. ഈ കാണുന്നത് അതിൻ്റെ കോയിലാണ്. ഈ കോയിലിൽ 3 ടാപ്പിംഗ് ഉണ്ട്. ആ ടാപ്പ് വഴിയാണ് ഇതിൻ്റെ സ്പീഡ് റെഗുലേറ്റ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ഈ കോയിലിന് പകരം സാധാരണ രീതിയിൽ റെഗുലേറ്ററിലൊക്കെ വരുന്ന സീലിംഗ് ഫാൻ്റെ റെഗുലേറ്റർ വരുന്ന പോലുള്ള റെസിസ്റ്റൻസും അതിൽ വരാം. പിന്നെ ഈ കാണുന്ന കോപ്പറിൻ്റെ പ്ലേറ്റ്, അതുകൂടാതെ ചെറിയ ലെഗുകളും കാണാം, ഒരു 3-4 എണ്ണം. അപ്പോൾ നമ്മൾ ബാക്കിൽ ആ പെഡൽ ഞെക്കുന്ന സമയത്ത് ഈ പ്ലേറ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യും. അപ്പോഴാണ് അത് വർക്ക് ചെയ്യുന്നത്. നമുക്കിനി അതൊക്കെ ക്ലീൻ ആക്കാം. എന്നിട്ട് വീണ്ടും ഇതൊന്ന് പഴയ പോലെ തന്നെ ആക്കി ക്ലോസ് ചെയ്ത് വയ്ക്കാം. നമുക്കിത് ശരിക്കും അടയ്ക്കാം. സ്ക്രൂവൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് ഫൈനലായിട്ട് ചെക്ക് ചെയ്യാം. നമ്മൾ 4 സ്ക്രൂസ് ഇട്ട് ടൈറ്റ് ചെയ്യാണ്. ഇനി നമുക്കിതിലേക്ക് കണക്ട് ചെയ്യാം. മെയിൽ ഫീമെയിൽ പിന്നാണ് റെഗുലേറ്റർ മോട്ടറും കണക്ട് ചെയ്യാനായിട്ടുള്ളത്. ഫസ്റ്റ് സീരീസിലാണ് കണക്ട് ചെയ്ത് നോക്കുന്നത്. നമ്മൾ കണക്ട് ചെയ്തു. മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു ലൈനിൽ കുത്തി നോക്കാം. ഓണാക്കാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു നന്ദി. നമസ്കാരം.